ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ ഒരു ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്നാക്കും കൂടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക, ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കുക. അത് നന്നായി ചെറുതാക്കി അരിയണം. പിന്നെ ഒരു ക്യാപ്സിക്കം അതും നന്നായി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എത്ര സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെ വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 കപ്പ് മയോണൈസ് ചേർത്ത് കൊടുക്കുക. മയോണൈസ് പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ചിക്കനൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലും ഉപ്പിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ, കുരുമുളക് പൊടി അതും ഇട്ട് കൊടുക്കുക. ഫ്രഷായി പൊടിച്ചുള്ളതാണ്. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് അത് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് നന്നായി മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുക. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായി ഷ്രെഡ് ചെയ്തെടുത്താലും മതി. അത് ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വരും. നമുക്ക് എത്രത്തോളം ഉണ്ടെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 2 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് മുറിച്ച് മാറ്റുക. അത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമ്മളുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മിക്സ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നന്നായിട്ടൊന്ന് ഫില്ലാക്കിയിട്ടെടുക്കുക. പിന്നെ ഈ മിക്സിൽ മയോണൈസ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ തയ്യാറാക്കുമ്പോൾ തന്നെ അതിൽ കുറച്ചുകൂടി മയോണൈസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഈ മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ ഇടണം. അപ്പോൾ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായി ഫില്ലാക്കിയ ശേഷം മറ്റേ സ്ലൈസ് എടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്യുക. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാതും ഒന്ന് ഫില്ലാക്കിയിട്ടെടുക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു 1 ടീസ്പൂണോളം ബട്ടർ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ ബ്രെഡ് എടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. 2 ഭാഗം ഒന്ന് മുരിപ്പിച്ചെടുക്കുക. ഒരു ഭാഗം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഒന്ന് മുരിപ്പിച്ചിട്ടൊന്ന് എടുക്കുക. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് കോണായിട്ട് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും അങ്ങനെ ഫുള്ളായിട്ട് ഉപയോഗിക്കാം, അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് കോണ് പോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് 2 ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.